ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു ഇൻസ വൈബ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സൂചി അനങ്ങുന്നില്ല, നൂല് ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല, ആകെ ടൈറ്റായിട്ട് ബ്ലോക്കായി പോകുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താണെന്ന്. അപ്പോൾ ഞാൻ അവർക്ക് കമൻ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ബോബിൻസിൻ്റെ ഉള്ളിലുള്ള നൂല് ചുറ്റുന്നത് അത് ടൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നൂല് ആ നൂലും മെഷീനിൻ്റെ സൂചിയുടെ ഉള്ളിൽ കൂടെയുള്ള നൂലും കൂടെ രണ്ടും കൂടെ കൂടിയിട്ട് സ്റ്റക്കായി പോകും. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യാം, അതെങ്ങനെ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കാണിക്കുന്നത്. പിന്നെ ബോബിൽ സൂചി ചുറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് ഓൾറെഡി ഞാൻ വേറെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോയും കൂടെ ഇടാം. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ട് ശരിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം. നമ്മളിവിടെ ഇതുപോലെ സൂചി കുടുങ്ങി, ഇതിപ്പോൾ സൂചി പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ബോബിൻ കേസ് അയച്ചു കൊടുക്കുക. ഉണ്ടോ, അതവിടെ ആകെ നൂല് കുടുങ്ങി കിടക്കുകയാണ്.